ഇറ്റ്സ് മിസ് പാർഹെഡ് വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ യമഹ MT-15 ഈ 2024 എടുക്കുന്നത്, അതായത് സെക്കൻഡ് എടുക്കുന്നത് നല്ലതാണോ അല്ലയോ എന്നാണ്. അതായത് വേർഷൻ 1 ആട്ടോ, V2 പറ്റിയിട്ടല്ല, വേർഷൻ 1 സെക്കൻഡ് എടുക്കുന്നത് നല്ലതാണോ അല്ലയോ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് അടക്കാം. അതിനുമുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ആദ്യം തന്നെ വണ്ടീൻ്റെ ഡീറ്റെയിൽസിലോട്ട് അടക്കാം. കാരണം ഇത് എങ്ങനത്തെ വണ്ടിയാണെന്ന് അറിഞ്ഞിട്ടാണ് ഇത് എടുക്കണ വേണ്ടി നിങ്ങൾ തീരുമാനിക്കേണ്ടത്. പിന്നെ ഇത് നിങ്ങൾ MT-15 എടുക്കണമെന്ന് ഉറപ്പിച്ച് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. എടുക്കണമെന്നുള്ള ഡൗട്ടിൽ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. ഇപ്പോൾ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അത് തന്നെ വണ്ടീൻ്റെ കാര്യങ്ങൾ ഓരോന്ന് പറഞ്ഞുതരാം. അത് കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുന്നത് നല്ലതാണല്ലേ എന്ന് പറയാം. അത് തന്നെ ലുക്ക് വൈസ് നോക്കുകയെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ രണ്ട് DRS കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, കണ്ണുപോലെ രണ്ട് DRS വന്നിട്ടുണ്ട്. ഈ സ്റ്റിക്കർ അഡീഷണൽ ആയിട്ട് കയറ്റിയതാ കേട്ടോ. ഇത് മോൺസ്റ്റർ എഡിഷനാണ്. അതാണ് ഈ കളറൊക്കെ ഇങ്ങനെ വന്നിട്ടുള്ളത്. ബ്ലാക്കും ബ്ലൂവും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ടാങ്കിലൊക്കെ ബ്ലൂ വന്നിട്ട് പിന്നെ സൈഡിൽ ബ്ലാക്ക്, മോൺസ്റ്റർ എഡിഷൻ്റെ M കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ സ്റ്റിക്കർ ഈ രണ്ടും പിന്നെ ഇതൊക്കെ അഡീഷണൽ ആയിട്ട് കയറ്റിയ സ്റ്റിക്കറാണ്. ഇതിൽ നോക്കുകയെന്നുണ്ടെങ്കിൽ ഇവിടെ DRS 2 വരും. അതിന് താഴെയായിട്ട് നമ്മളെ പ്രൊജക്ടർ LED ഹെഡ്ലാംപ്സ് ആണ് വരുന്നത്. ഫ്രണ്ട് സെക്ഷൻ ലുക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ അടിപൊളി ലുക്കാണ് വരുന്നത്. ഒരു വാരിയറിൻ്റെ ലുക്കാണ് വരുന്നത്. പിന്നെ ടെലിസ്കോപ്പിക് സസ്പെൻഷൻ, ഡിസ്ക് ബ്രേക്ക് വിത്ത് ABS ആണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ട്യൂബ്ലെസ് അലോയ്സ് ആണ് ഫ്രണ്ടിലും റെയറിലും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുന്നേ വെച്ചിട്ടുണ്ടെങ്കിൽ റേഡിയേറ്ററും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് താഴെയായിട്ട് ഒരു വലിയൊരു ക്വാളിറ്റിയുള്ള അണ്ടർ ബെല്ലി അല്ല, ചെറിയ രീതിക്ക് എന്താ പറയുക, അത്ര ഉറപ്പുള്ള ഈ കിറ്റിൻ്റെ അത്ര ക്വാളിറ്റി ഒന്നുമില്ല. അതിലും ലോക്കാട്ടിയുള്ള അണ്ടർ ബെല്ലിയാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് ഷോക്ക് വെച്ചിരിക്കുന്നത് അത്ര തന്നെ ഉള്ളൂ. പിന്നെ ബാക്കിലോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സൈലൻസും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ടെയിലിൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ ഈ ടെയിൽ ടടി അഡീഷണൽ ആയിട്ട് കയറ്റിയതാണ്. ഇതിൻ്റെ ശരിക്കും MT-15 ഇപ്പോൾ V2 നോക്കുകയെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് ഇത്ര ഭാഗം ഒരു പീസ് ഫൈബർ വെറുതെ പോയിട്ടുണ്ട്. എന്തിനാണെന്നറിയില്ല, അവിടെ നിന്ന് പോയിട്ട് അതിൻ്റെ അറ്റത്താണ് നമ്പർ പ്ലേറ്റ് കൊടുത്തിട്ടുള്ളത്. ഞാനൊരു MT എടുക്കുകയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫസ്റ്റ് ചെയ്യുന്നത് ടെയിൽ ടടി കയറ്റുക അതായിരിക്കും. കാരണം ഭയങ്കര വൃത്തിയാടാ വണ്ടി. ശരിക്കും ഒരു കുട്ടി വണ്ടിയാണ്, എന്താ പറയുക, ഭയങ്കര ഒതുക്കുള്ളൊരു വണ്ടിയാണ് ശരിക്കും. ഇതാ ഇത്രയേ ഉള്ളൂ, സീറ്റ്, ടെയില്, ഹാൻഡില്, ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വണ്ടിയാണ്, ബാക്കി വണ്ടീനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കര ഷോർട്ടായിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ അതും കൂടി എന്താ പറയുക, ആ നമ്പർ പ്ലേറ്റും കൂടി വരുമ്പോഴാണ് വണ്ടിക്ക് നീട്ടം തോന്നിക്കുന്നത്. ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ ടയർ ഹഗ്ഗർ ഉണ്ട്. ടയർ ഹഗ്ഗർ ഇപ്പോൾ ഊരി വെച്ചിരിക്കുകയാണ്. ടയർ ഹഗ്ഗർ ശരിക്കും രസമാണ്. പിന്നെ മഴക്കാലത്തൊക്കെ ഈ അവസ്ഥയിൽ പോകുന്നുണ്ടെങ്കിൽ ബാക്കിലെ ആളുടെ ബാക്ക് സീനായിരിക്കും. ബാക്കിലെ ബ്രേക്കും നോക്കുകയെന്നുണ്ടെങ്കിൽ ഡിസ്ക് ബ്രേക്കാണ് വന്നിട്ടുള്ളത്, ABS വന്നിട്ടില്ല. സസ്പെൻഷൻ നോക്കുകയെന്നുണ്ടെങ്കിൽ മോണോഷോക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഫൂട്ട്റെസ്റ്റ് അഡീഷണൽ ആയിട്ട് കയറ്റിയതാണ്. പിന്നെ വണ്ടീൻ്റെ ലുക്കിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ കളറിനെ കുറിച്ചാണ്. കളർ നോക്കുകയെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു മോൺസ്റ്റർ എഡിഷനാണ്. ബ്ലാക്ക് അലോയ്സ്, ബ്ലാക്ക് ടാങ്ക്, അതിൻ്റെ നടുക്കിലായിട്ട് ഒരു ബ്ലൂ കളറിൽ ഒരു പീസ്, അത്രയാണ് വന്നിട്ടുള്ളത്. പിന്നെ വണ്ടീൻ്റെ കീറിയിരിക്കും വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ തരത്തിലുള്ള സീറ്റായിട്ടില്ല വണ്ടിക്ക്. എനിക്കിപ്പോൾ രണ്ട് കാലം നിലത്തുറപ്പിച്ചിട്ട് നിൽക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 177 cm ആണ്. ആ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കയറ്റി വെച്ചിട്ടുണ്ടെങ്കിലും മുട്ടിതാ ഇവിടെ കുറച്ചൊരു സ്പേസ് ബാക്കിയുണ്ട്, തട്ടുന്നൊന്നുമില്ല. വണ്ടി ഓടിക്കുമ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നില്ല. പിന്നെ ഹാൻഡിലിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഹാൻഡിൽ ഭയങ്കര എന്താ പറയുക, അടുത്തുള്ളൊരു ഹാൻഡിലാണ്, ഭയങ്കര നമുക്ക് തൊട്ടടുത്തുള്ള ഹാൻഡിലാണ്, നല്ല വൈഡായിട്ടുള്ള ഹാൻഡിലാണ്, തൊട്ടടുത്തുള്ള ഹാൻഡിലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇരിക്കാം. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം വണ്ടിയിൽ ഈ ഇഗ്നിഷനാണ്. ഇഗ്നിഷൻ ടാങ്കിലാണ് വരുന്നത്. സാധാരണ വണ്ടികളിലൊക്കെ ഇവിടെ ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വണ്ടീൻ്റെ സ്വിച്ചസ് നോക്കുകയെന്നുണ്ടെങ്കിൽ സാധാരണയാണ്. ഇൻഡിഗ്രേറ്റർ നല്ല ഓൺ ഓഫ് സെൽഫ്, പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇൻഡിഗ്രേറ്റ് ആയിട്ടുള്ള ഡിമ്മ പാസ്, ബ്രൈറ്റ് ഹോണ്, ഇൻഡിക്കേറ്റർ. ശരിക്കും ഇൻഡിക്കേറ്ററും ഹോണും നേരെ തിരിച്ചുവച്ചിട്ടില്ല. സാധാരണ എല്ലാ വണ്ടികളിലും താഴേക്ക് ഹോണ്, ഇതിൽ നടുക്കിലായിട്ടാണ് ഹോൺ കൊടുത്തിട്ടുള്ളത്. പിന്നെ വണ്ടീൻ്റെ മീറ്ററിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മീറ്ററാണ്. ഫുള്ളി ഡിജിറ്റൽ മീറ്ററാണ് വന്നിട്ടുള്ളത്. അതിൽ ഗിയർ ഇൻഡിക്കേറ്ററും കാര്യങ്ങളും വന്നിട്ടുണ്ട്. പിന്നെ ആവറേജ് മൈലേജ് കാണിക്കും, സ്പീഡോമീറ്റർ, ടാക്കോമീറ്റർ, ഫ്യൂൽ ഇൻഡിക്കേറ്റർ, ടൈം, ഓഡോമീറ്റർ, ട്രിപ്പ് മീറ്റർ. ട്രിപ്പ് 2 ട്രിപ്പ് ഉണ്ട്. പിന്നെ എത്ര മൈലേജ് ഉണ്ട് എന്ന്. അതുപോലെ തന്നെ ഇവിടെ ഹീറ്റിംഗ് സെൻസറിൻ്റെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ABS ലൈറ്റും കാര്യങ്ങളൊക്കെ മീറ്റർ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ മിറേഴ്സിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ മിറേഴ്സിൽ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല. കാരണം മുന്നസിൻ്റെ മിറേഴ്സാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് SC. അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പം കുറച്ചുകൂടി വിസിബിലിറ്റി കുറവാണ്, അല്ലാണ്ട് കുറവാണ്. പിന്നെ നമുക്ക് എക്സോസ്റ്റും കൂടി ജസ്റ്റ് ഒന്ന് കേൾക്കാം.
ഈ വണ്ടിക്ക് V2നെക്കാട്ടും ഷുവറായിട്ട് സൗണ്ട് ഉണ്ടാവും. കാരണം V6 വണ്ടികളിൽ കുറച്ചുകൂടി മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ വണ്ടിക്ക് സൈഡ് സ്റ്റാൻഡ് സെൻസറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ടാങ്കിൻ്റെ കാര്യം പറഞ്ഞാൽ അതിൻ്റെ 10 ലിറ്റർ ടാങ്ക് കപ്പാസിറ്റിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത് വണ്ടിക്ക്. 10 ലിറ്റർ എന്ന് പറയുമ്പോൾ 150cc കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു ടാങ്ക് കപ്പാസിറ്റിയാണ്. കാരണം FC 12 ലിറ്റർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് കുറവാണ്, കുഴപ്പമില്ലാന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് വണ്ടീൻ്റെ മൈലേജ് നോക്കാം. 43.8 കിലോമീറ്റർ ആണ് മൈലേജ് വരുന്നത്. ഇത് സിറ്റിയിലുള്ള മൈലേജ് ആട്ടോ, ഇത് ഹൈവേയിലുള്ള മൈലേജ് അല്ല. സിറ്റിയിലെന്ന് പറയുമ്പം കുറച്ചുകൂടി എന്താ പറയാ, പോക്കറ്റ് റോഡൊക്കെയാണ്. അപ്പൊ അതിനനുസരിച്ചുള്ള സ്പീഡേ പോകാൻ പറ്റുള്ളൂ. ഇതിപ്പോ ഈ 43 കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ 30 കിലോമീറ്റർ 40 കിലോമീറ്ററിൽ സ്ഥിരമായിട്ട് പോകുമ്പോഴാണ് ഈ 43 കിട്ടുന്നത്. 43-44 അടുത്ത് കിട്ടുന്നുണ്ട്, അത്രയും കിട്ടുന്നത്. ഇതേ ടൈം നമ്മൾ ഹൈവേയിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ 6th ഗിയർ ടോപ്പ് ഗിയർ ഇട്ടിട്ട് ഒരു 40-60 പിടിച്ച് പോകുന്നുണ്ടെങ്കിൽ എങ്ങനെ പോയിട്ടുണ്ടെങ്കിലും ഒരു 50-55 കിട്ടും, ഉറപ്പാണ്, ഷുവറാണ്. ഇപ്പം നമ്മൾ MT-15 കമ്പനി തന്നെ 55+ പറയുന്നുണ്ട്. ഷുവറായിട്ട് നമുക്ക് കിട്ടും 47 ആ സംതിങ് എന്തായാലും ഒരു മര്യാദയ്ക്കുള്ള ഒരു കത്തിച്ചുപോലും കിട്ടും. അപ്പോൾ ഇതിൽ 43 സിറ്റിയിൽ വന്നിട്ടുള്ളത്. പിന്നെ വണ്ടി സിറ്റി കൂടെ ഓടിക്കാൻ ഭയങ്കര കംഫർട്ടാട്ടോ. എന്താ പറയുക, കൊണ്ടുനടക്കാൻ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. വണ്ടിക്ക് വെയിറ്റും കുറവാണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. മെയിൻ്റെനൻസും അത്ര വരുന്നില്ല. യമഹേൻ്റെ വണ്ടിയാണ് തന്നെ എഞ്ചിൻ പരമായിട്ട് നമുക്ക് അത്ര പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഒരു FC യൂസർ ആയതുകൊണ്ട് തന്നെ എനിക്ക് യമഹേൻ്റെ കാര്യത്തിൽ ഒന്നും പേടിയില്ല. കാരണം യമഹ കൈവിടില്ല. കാരണം 10-30 വർഷങ്ങൾക്ക് മുമ്പുള്ള RX 100 ഇപ്പോഴും റോട്ടിൽ പുലിക്കുട്ടി പോലെ ഓടുന്നുണ്ടെങ്കിൽ ആ കമ്പനിയിൽ നിന്നുള്ള എഞ്ചിൻസ് തന്നെയല്ലേ വന്നിട്ടുള്ളത് ബാക്കിയുള്ള വണ്ടിയേക്കും. ആ ഒരു കോൺഫിഡൻസ് ആണ് എനിക്ക് യമഹേൻ്റെ വണ്ടികളിൽ എപ്പോഴും ഉള്ളത്. പിന്നെ വണ്ടിൻ്റെ പവറിനെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഇതൊരു 150cc വണ്ടിയാണ്. 150 എന്ന് പറയുമ്പോൾ 155cc ആണ് വന്നിട്ടുള്ളത്. 155cc വണ്ടി കോമ്പിറ്റ് ചെയ്യുന്നത് 150-180 ആയിട്ടൊന്നല്ല, 200-250cc വണ്ടികളായിട്ടാണ് ഇത് വണ്ടി കോമ്പിറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഈ വണ്ടീൻ്റെ റേഞ്ച് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു പെർഫോമൻസിൽ ഈ ഒരു മൈലേജ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. കാരണം 155cc ഉള്ളൂന്നുണ്ടെങ്കിലും വണ്ടിക്ക് അത്രമാത്രം പവർ ഉണ്ട്. UV ടെക്നോളജിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം വണ്ടിക്ക് പവർ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇനി നിങ്ങൾ ഇത് എടുക്കാൻ പോകുന്ന ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് MT-15 version 1 നിങ്ങൾ സെക്കൻഡ് എടുക്കുന്ന ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു 1 ലക്ക് താഴെയുള്ള വണ്ടി എടുക്കാണ്ടിരിക്കാം. പിന്നെ അത്രയും ഷുവറാണെന്നുണ്ടെങ്കിൽ അടിച്ചിട്ടില്ല, വേറെ ഡാമേജും കാര്യങ്ങളൊന്നുമില്ല, എഞ്ചിൻ പരമായിട്ട് ഒരു പണിയില്ല, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 1 ലക്ഷത്തിൽ താഴെ കിട്ടിയിട്ടെങ്കിൽ വണ്ടി എടുക്കാൻ നിൽക്കാം. കാരണം 1 ലക്ഷത്തിൽ താഴെ ഒരു 75 കിട്ടുന്നുണ്ടെങ്കിൽ ശരിക്കും ചാറായ വണ്ടികൾ കിട്ടാനാണ് ചാൻസ് കൂടുതൽ. കാരണം ഇപ്പോൾ നമ്മളെ FC version 2 തന്നെ 60-65 വരുന്നുണ്ട്. അപ്പോൾ അതിനും കാട്ടി സ്പെക്കും പവറും മൈലേജൊക്കെ കാര്യങ്ങൾ കൂടുതലുള്ള ഈ വണ്ടിക്ക് 70 എന്നൊക്കെ പറയുന്നത് ഭയങ്കര അബദ്ധമായിരിക്കും. അപ്പോൾ നിങ്ങൾ എല്ലാം ചെക്ക് ചെയ്തിട്ട് ഓക്കെ എന്നുണ്ട്, ഉറപ്പ് എന്നുണ്ടെന്നുണ്ടെ മാത്രം വണ്ടി എടുക്കാം. കാരണം വണ്ടി അടിക്കാൻ ചാൻസ് ഉണ്ട്, പവർ കൂടുതലാണ്, എല്ലാവരും കയ്യിൽ വണ്ടി നിൽക്കണമെന്നില്ല. അടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിലുള്ള ഡാമേജും കാര്യങ്ങളൊന്നും അറിയില്ല. ചേസ് ബെൻഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല. പക്ഷേ വണ്ടി എടുത്ത് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാവും. പിന്നെ അപ്പോൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. MT എടുക്കണമെന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ 2.15 എങ്ങാനാണ് നമ്മളെ V2 വരുന്നത്, MT V2 വരുന്നത്. അതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീറ്ററിൽ ബ്ലൂടൂത്ത് കണക്റ്റ് വരുന്നുണ്ട്, ഇതിന് വരുന്നില്ല. പിന്നെ നമ്മുടെ MT V2 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോസ്റ്റ് ബോക്സും കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ബ്രേക്കിലും സിംഗ് ആമിലൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതെന്തായാലും നല്ലൊരു ചേഞ്ച് തന്നെയായിരിക്കും. അപ്പം നിങ്ങൾ പറ്റുകയെന്നുണ്ടെങ്കിൽ ആ വണ്ടി എടുക്കാൻ നോക്കാം. പിന്നെ ബഡ്ജറ്റ് ഒരു 1.5 താഴെയെന്നുണ്ടെങ്കിൽ ഈ വണ്ടി നോക്കാം. ഇതിന് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. ഇതിന് കുറവെന്ന് പറയാനും യോസ്റ്റ് ബോക്സ് മീറ്ററും കാര്യങ്ങളും അത്രയൊക്കെ തന്നെയാണ് വ്യത്യാസം വന്നിട്ടുള്ളത്. ഈ വണ്ടി ശരിക്കും നിങ്ങൾക്ക് ഒരു 1 ലക്കിൻ്റെ മുകളിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി ഓവറാന്നൊക്കെ തോന്നും. പക്ഷെ ഇതൊരിക്കലും ഒരു എന്താ പറയുക, ലോ കോസ്റ്റ് വണ്ടിയല്ല. എടുക്കുന്ന പൈസ നിങ്ങൾക്ക് മുതലാവും, വാല്യൂ ഫോർ മണി വണ്ടിയാണ്. എങ്ങനെ നോക്കിയാലും മെയിൻ്റനൻസ് നോക്കുകയെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ പവർ മൈലേജ് എന്തുകൊണ്ട് നോക്കുകയെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ വണ്ടി എടുത്താൽ മുതലാവും, ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പൈസ കുറച്ച് കിട്ടി വെച്ചിട്ട് വണ്ടി ചാടിക്കയറി എടുക്കാണ്ടിരിക്കുക. പിന്നെ ചെക്ക് ചെയ്തിട്ട്, ശരിക്കും ചെക്ക് ചെയ്തിട്ട് മാത്രം മെക്കാനിക്കിനൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ട് മാത്രം വണ്ടി എടുക്കാൻ നിൽക്കുക. പിന്നെ പറ്റുമെന്നുണ്ടെങ്കിൽ V2 എടുക്കാൻ നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് വണ്ടീനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വരെ. ടാറ്റാ, ബൈ ബൈ, സീ നെക്സ്റ്റ് വീഡിയോ.